മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഒന്നാമത്തെ അധ്യായം ഭഗവത്ഗീത 18 ദിവസത്തെ നമ്മുടെ ക്ലാസ് ആണ്. അതില് ഒന്നാമത്തെ അധ്യായം നമ്മൾ ഇന്ന് തുടങ്ങാണ്. 18 ദിവസത്തെ ഒരു യാത്ര നമ്മൾ ആരംഭിക്കുകയാണെന്ന്. ആരും ഇറങ്ങി പോവാതിരിക്കാനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ യാത്ര ഒരുമിച്ച് 18 ദിവസം മുഴുവനാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ നമ്മളിവിടെ ഭഗവത്ഗീത നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത് ഭഗവത്ഗീതയാണ്. എല്ലാവരും ഭഗവത്ഗീത പഠിക്കാനായിട്ട് വന്നവരാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സിൽ എത്ര പേര് ജോയിൻ ആയി? ഇപ്പൊ 148, 149 വന്നുകൊണ്ടിരിക്കും. 150 വന്നുകൊണ്ടിരിക്കും. 9 മണി ആയില്ലേ? സമയം ആയല്ലോ അല്ലെ? അപ്പോ നമ്മള് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാനായിട്ട് ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ എല്ലാവരും കയറിയിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ കയറിയവർക്ക് മനസ്സിലായിണ്ടാവും നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത്. ഇതാണ് നമ്മൾ പഠിക്കാനായിട്ട് ഇവിടെ എടുക്കുന്നത്. ഇതിന്റെ ബേസിലാണ് നമ്മുടെ ക്ലാസ്. അതെ, ആയിഷ മാതാജി കാണിച്ച ബുക്ക് തന്നെ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. ഇപ്പൊ ബുക്ക് നിങ്ങൾ ക്ലാസ് 1-2 ദിവസം കേട്ടിട്ട് നിങ്ങൾക്ക് അത് ബുക്ക് മേടിക്കണം തോന്നാണെങ്കിൽ ബുക്ക് മേടിക്കാം. എല്ലാം നമ്മൾ പറഞ്ഞു. നമ്മുടെ നാട്ടില് ഡിസ്കൗണ്ട് ഏത് സെന്ററിലും ബുക്ക് കിട്ടും. അതെല്ലാം മംഗലാപുരം സെന്ററിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പില് അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒപ്പം ജപമാലയും എല്ലാം കൂടി ഒരുമിച്ച് മേടിക്കാനായിട്ട് സാധിക്കും. എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാം. അപ്പൊ നമ്മൾ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വ്യാഖ്യാതാവ് നമ്മൾ ഇന്നലെ പറഞ്ഞു AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, ശ്രീല പ്രഭുപാദർ എന്ന് പറയാം. അദ്ദേഹമാണ് ഇതിന്റെ വ്യാഖ്യാതാവ്. അദ്ദേഹം കൽക്കട്ടയിലാണ് ജനിച്ചത്. അപ്പൊ ഇതിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ബാലാമണിയമ്മയാണ്. ഈ പരിഭാഷ ബാലാമണിയമ്മയുടെ പരിഭാഷയാണിത്. അപ്പൊ ഭഗവത്ഗീത യഥാരൂപം ആണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച്
നമുക്ക് ഈ ഒരു ആത്മീയ ജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ട് ഇപ്പൊ ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ജ്ഞാനം ആത്മീയ ജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ട് എന്താ പറയാ തീരുമാനിച്ചത്. അദ്ദേഹം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യൻ കൂടിയാണ്. ഇസ്കോൺ എന്ന് പറയാം നമുക്ക്. ഇസ്കോൺ എന്ന് പറയും, അതായത് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്. അതാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടാവാം ചിലവരൊക്കെ, കേൾക്കാത്തവർക്ക് പുതിയതായിരിക്കും. അപ്പൊ അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി, അതായത് ഭഗവാനെ കുറിച്ചാണ്. അവിടെ ആര് മാത്രമേ ഉള്ളൂ? കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭക്തന്മാരുടെ ഒരു സംഘമാണത്. കൃഷ്ണാവബോധ സമിതി വെച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, എല്ലാവരിലേക്കും ഭഗവാനെ കുറിച്ച് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ഭക്തന്മാരുടെ ഒരു സംഘടന. അതാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അല്ലെങ്കിൽ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്. അതിന്റെ ഷോർട്ട് ആയിട്ടാണ് നമ്മൾ ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സ്ഥാപകാചാര്യനും കൂടിയാണ് ആര്? ശ്രീല പ്രഭുപാദർ, ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കുറെ സെന്ററുകൾ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, പുറത്തും, ഇന്ത്യക്ക് പുറത്തും സെന്ററുകൾ ഉണ്ട്. അതിൽ കേരളത്തിലും നമ്മളെ മെയിൻ ആയിട്ട് ഗുരുവായൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ എല്ലാ സ്ഥലത്തും സെന്ററുകൾ ഉണ്ട്. അപ്പൊ അതിലെ പോലെ തന്നെ ഒരു സെന്ററാണ് മംഗലാപുരം. ഇസ്കോൺ മംഗലാപുരത്തുള്ള കുളായി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഇസ്കോൺ മംഗലാപുരത്തെ മാംഗ്ലൂർ ഇസ്കോൺ സെന്റർ. അവിടെ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകളിൽ ഓൺലൈനിൽ നമുക്ക് തരുന്നത്. അവിടെ അമ്പലത്തില് ആണ്, അവിടെ ഒരു പ്രഭു ഉണ്ട്, ബ്രഹ്മചാരി പ്രഭു. ആ പ്രഭുവാണ് അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ്, നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹമാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ ഓൺലൈനിൽ സംഘടിപ്പിച്ച് തരുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം എടുത്തു പോകുന്നത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നത്? ഭഗവത്ഗീത നമുക്കറിയാം, മാർക്കറ്റിൽ കുറെ ഭഗവത്ഗീതകൾ നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പരിഭാഷ വന്നിരിക്കുന്നത് ഭഗവത്ഗീതയ്ക്കാണ്. കുറെ പേര് അതിന് എഴുതിയിട്ടുണ്ട്, നമുക്കറിയാം. അപ്പൊ അത് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഗീതാജ്ഞാനം യഥാർത്ഥ ശക്തിയോട് കൂടി നമുക്ക് മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ആ ഗുരുപരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളത് ശ്രവിക്കേണ്ടത്, നമ്മളത് മനസ്സിലാക്കേണ്ടത്. ആ പരമ്പരയില്ല ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതേപടി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭക്തനിൽ നിന്നായിരിക്കണം നമ്മളത് കേൾക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കത് യഥാർത്ഥ ജ്ഞാനം നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. ഭഗവാൻ പറഞ്ഞ വാക്കുകള് അതേപടി നമുക്ക് മനസ്സിലാക്കാനായിട്ട്, അത് ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു സേവകനാണ് ആര്? ശ്രീല പ്രഭുപാദർ. അതുകൊണ്ടാണ് നമ്മളത് തെരഞ്ഞെടുക്കുക. അതായത് ഒരു ഭക്തനിൽ നിന്നായിരിക്കണം നമ്മൾ, അതായത് അനുഭവിച്ചറിഞ്ഞൊരു കാര്യം പറയാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മളൊരു കാര്യം അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായിരിക്കും, അല്ലെ? അറിയാത്ത കാര്യം പറയാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് അവിടെ വ്യത്യാസം. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കും ഭക്തൻ. ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും ഭക്തൻ. അപ്പൊ ഭക്തനിൽ നിന്ന് പഠിക്കുമ്പോ, മനസ്സിലാക്കുമ്പോ നമുക്ക് എന്താണ്? അതേപടി അത് നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അതാണ് യഥാരൂപത്തിന്റെ പ്രത്യേകത. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട്. പിന്നെ നമുക്കറിയാം കുറെ ആത്മീയ ഗ്രന്ഥങ്ങളുണ്ട്. ഭഗവത്ഗീതയുണ്ട്, ഭാഗവതമുണ്ട്, മഹാഭാരതമുണ്ട്, അങ്ങനെ കുറെ ആത്മീയ ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത തിരഞ്ഞെടുക്കുന്നത് ആദ്യം പഠിക്കാനായിട്ട്? സ്കൂളിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ഭഗവത്ഗീതയ്ക്കാണ്. ഭഗവത്ഗീതയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ക്ലാസ്സുകളായാലും ഇസ്കോൺ സെന്ററുകളിലൊക്കെ നടക്കുന്നത് ഭഗവത്ഗീതയാണ്. എന്തുകൊണ്ടാണത്? അത് ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ചതാണ്, അല്ലെ? ഭഗവാൻ കൃഷ്ണനാൽ അരുൾ ചെയ്യപ്പെട്ടതാണ് എന്ത്? ഭഗവത്ഗീത. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ ആണോ? ഭഗവാൻ കൃഷ്ണനാൽ അരുൾ ചെയ്യപ്പെട്ടതാണ് എന്ത്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാൽ അരുൾ ചെയ്യപ്പെട്ടതാണ്, പറഞ്ഞതാണ്. ആർക്കാണ് പറഞ്ഞു കൊടുത്തത് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്? അർജുനനാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്, അല്ലെ? അർജുനനാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത് ഭഗവത്ഗീത. അപ്പൊ നമുക്കറിയാം, ശ്രീ ശങ്കരാചാര്യർ അറിയുണ്ടാവെന്ന് വിചാരിക്കുന്നു. ശങ്കരാചാര്യ അറിയാത്തവരുണ്ടാവില്ല, അല്ലെ? നമ്മളെ ശ്രീ ശങ്കരാചാര്യരുടെ ഗീതാ മഹാത്മ്യത്തില് 7 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് ശങ്കരാചാര്യർ 7 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ആ 7 ശ്ലോകങ്ങളില് ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ, അതായത് പറയുന്നുണ്ട്, ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ ആദരവോടെ അല്ലെങ്കിൽ ശ്രദ്ധയോട് കൂടി ജീവിതത്തിൽ പിന്തുടരുന്നവർക്ക് എല്ലാ ദുഃഖങ്ങൾ, ഭയശോകാദി വർജിത എന്ന് പറഞ്ഞ, ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് മുക്തരാകാൻ സാധിക്കുമെന്ന് ശങ്കരാചാര്യർ പറയുന്നുണ്ട് ഗീതാ മഹാത്മ്യത്തില്. അതേപോലെ തന്നെ പറയുന്നുണ്ട് 7
മഹാത്മ്യത്തിൽ 7 ശ്ലോകങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം എന്ന് പറയുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ദേവകിയുടെ പുത്രനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ഗീതമാണ്. ഒരേ ഒരു ദേവൻ ഭഗവാൻ കൃഷ്ണനാണ്. ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമമാണ്. ഒരേ ഒരു സേവനം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ സേവനമാണെന്ന് ശങ്കരാചാര്യര് ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. നമുക്കത് എടുക്കാം, ലാസ്റ്റ് വരുമ്പോ നമ്മളത് പഠിക്കുന്നുണ്ട്. അപ്പോ ഈ 7 ഗീതാ മഹാത്മ്യം കുറച്ച് പരിചയം ഉണ്ടാവാം ചിലപ്പോ, അല്ലാത്തവർക്ക് നമുക്ക് എന്തായാലും ക്ലാസ്സിൽ അത് പറയും. അപ്പൊ അതിലും നമ്മൾ പറയുന്നുണ്ട്, ശങ്കരാചാര്യർ പറയുന്നുണ്ട് ഭഗവത്ഗീത മഹാത്മ്യത്തില് 7 ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഗീതയുടെ മഹാത്മ്യം നമുക്ക് കുറച്ചും കൂടി അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഇത്രയും പ്രയോജനമായിട്ട് പറയുന്നത് വെച്ചാല് നമ്മുടെ ലൈഫ് മാനുവൽ ആണെന്ന് പറയാം. നമുക്കിത് നമ്മളെ ജീവിതത്തിന്റെ ഒരു വഴികാട്ടി അല്ലെങ്കിൽ ഒരു ലൈഫ് മാനുവൽ ആയിട്ട് നമുക്ക് എന്തിനു ഉപയോഗിക്കാൻ സാധിക്കും? ഭഗവത്ഗീത ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മളൊരു വസ്തു, എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളോ എന്തെങ്കിലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ അതിന്റെ ഒപ്പം നമുക്കൊരു യൂസർ മാനുവൽ കിട്ടും. നമുക്കത് പ്രവർത്തിക്കണം എങ്ങനെയാണെന്ന് അറിയണില്ലെങ്കിൽ നമ്മൾ അത് വായിച്ച് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ അത് ശരിയായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു യൂസർ മാനുവലാണ് എന്ത്? മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുന്നതാണ് ഈ ഭഗവത്ഗീത. നമ്മളെ മനുഷ്യ ജീവിതം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ നമുക്ക് എന്തിലൂടെ അറിയാൻ സാധിക്കും? ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എപ്പോൾ എവിടെ എങ്ങനെ പ്രവർത്തിക്കണം, മികച്ച രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷെ മികച്ച രീതിയിൽ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കണം നമുക്ക് എന്തിലൂടെ അറിയാൻ സാധിക്കും? ഭഗവത്ഗീതയിലൂടെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു സമ്മാനമാണ് എന്ത്? ശരിക്കും ഭഗവത്ഗീത എന്ന് പറയുന്നത്. കാരണം മനുഷ്യ ജന്മത്തിനാണിത് സാധിക്കുന്നത്. അപ്പൊ അതിനാണ് ഭഗവാൻ ഇതൊരു വഴികാട്ടിയായിട്ട്, മനുഷ്യജന്മത്തിന്റെ വഴികാട്ടിയാണ്, മനുഷ്യർക്കുള്ളൊരു വഴികാട്ടിയാണ് അത് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോ നമ്മളെ ജീവിതത്തിൽ പലതരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാവും, ദുഃഖങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെ കാരണം കൊണ്ട് പല രീതിയിലും നമ്മൾ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാം നമുക്ക്. ആ സമയത്ത് നമുക്ക് ഭഗവത്ഗീത നമ്മുടെ മുന്നിൽ ഒരു പ്രകാശമായിട്ട് നമുക്ക് വരുന്നുണ്ടാവും. അതായത് പല സമയത്ത് നമുക്ക് ഉണ്ടാവും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ് അല്ലെ, പല സങ്കീർണമായിട്ടുള്ള ഘട്ടങ്ങൾ ഉണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാൻ സാധിക്കാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ അനുഭവിക്കാം. എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനത്തെ ഒരു സമയത്ത് നമ്മളെ ജീവിതത്തിൽ പ്രകാശം കാട്ടാൻ എന്തുകൊണ്ട് സാധിക്കും? പ്രകാശം പരത്താനായിട്ട് ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. എപ്രകാരമാണോ സൂര്യൻ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിപ്പിക്കുന്നത്, അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ പ്രകാശം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. ഭഗവത്ഗീത വെറുതെ നമ്മൾ പഠിച്ചു പോകേണ്ട ഒരു പുസ്തകമല്ല, മറിച്ച് നമ്മളത് പ്രായോഗികമാക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളത് വെറുതെ പഠിച്ച് വിടേണ്ട ഒരു പുസ്തകമല്ല അത്. നമ്മൾ എന്ത് ചെയ്യണത്? നമ്മളെ ജീവിതത്തില് പ്രാക്ടിക്കൽ ആക്കേണ്ട കുറെ കാര്യങ്ങൾ എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ 18 ദിവസം കഴിയുമ്പോഴും നമ്മൾ എന്തായിട്ട് മാറും? കുറച്ച് ഭഗവത്ഗീത ഒക്കെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രമിച്ചു തുടങ്ങാം. അതാണ് നമ്മുടെ ലക്ഷ്യം. കുറേശ്ശെ, പെട്ടെന്ന് നമുക്ക് മാറാൻ സാധിക്കില്ല, പക്ഷെ കുറച്ച് തെറ്റും ശരിയും നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ അളക്കാൻ പറ്റും. ഓ, ഇത് ചെയ്യുന്നത് തെറ്റാണല്ലോ, അപ്പൊ ഇത് മാറ്റണം എന്ന് നമ്മൾക്ക് മനസ്സിൽ വരും. അറിയുമ്പോഴാണല്ലോ നമ്മളത് ശ്രമിക്കാം. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോ ഇത് എവിടെയാണിത്? എന്താ പറയാ, ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഭീഷ്മ പർവത്തിലാണ് എന്ത് വന്നിരിക്കുന്നത്? ഭഗവത്ഗീത പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്? 18 പർവ്വങ്ങൾ ഉണ്ട് അല്ലെ മഹാഭാരതത്തില്. അതില് 6ാമത്തെ പർവ്വമാണ് ഭീഷ്മ പർവം. അതിലാണ് എന്ത് വന്നിരിക്കുന്നത്? ഭഗവത്ഗീത കൊടുത്തിരിക്കുന്നത്. ആരാണ് രചിച്ചത്? വ്യാസമഹർഷിയാണ് ഇത് രചിച്ചിരിക്കുന്നത്. പിന്നെ ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ ടോട്ടൽ ഉള്ളത്. 18 അധ്യായങ്ങള്.
18 അധ്യായങ്ങള് 700 ശ്ലോകങ്ങൾ. അപ്പൊ ഭഗവത്ഗീതയെ കുറിച്ച് ഇനി പറയാണ് നമ്മള്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് വ്യാഖ്യാതാവിനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞു, മഹാത്മ്യൊക്കെ കണ്ടു, എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞു. ഇനി ഭഗവത്ഗീത എന്ന് പറയുമ്പോ അതിൽ 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളുണ്ട്. ഈ 700 ശ്ലോകങ്ങളില് 18 അധ്യായങ്ങളിലായിട്ടാണ് 700 ശ്ലോകങ്ങൾ വന്നിരിക്കുന്നത്. അതില് 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നാണ് അറിയപ്പെടുന്നത്. 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ് ഈ 18 അധ്യായങ്ങളെ. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നും, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം എന്നും, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നും അറിയപ്പെടും. അപ്പോ ഇതിനെ 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ് ഭഗവത്ഗീത. 700 ശ്ലോകങ്ങള്, 18 അധ്യായം. ഈ 18 അധ്യായത്തിനെ 3 ഭാഗമാക്കി തിരിച്ചു. 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങള് കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ക്ലിയർ ആയോ? അത് 18 അധ്യായം 700 ശ്ലോകം 3 ഭാഗമാക്കിയിരിക്കുന്നു. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഇനി പ്രധാനപ്പെട്ട 5 വിഷയങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞു പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 5 വിഷയങ്ങളാണ് പറയുന്നത്. 1, ഈശ്വരനെ കുറിച്ച്, ഈശ്വരൻ, പരമാത്മാവ്, ഭഗവാൻ. ആ ഭഗവാനെ കുറിച്ച്, നമ്മുടെ എല്ലാവരുടെ നിയന്താവായിട്ടുള്ള ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ, പരമാത്മാവ്, ഈശ്വരൻ എന്നൊക്കെ പറയാം. 1 അപ്പൊ ഈശ്വരനെ കുറിച്ചാണ് പറയുന്നത്. 2, ജീവാത്മാവിനെ കുറിച്ച്. ജീവാത്മാവ് എന്ന് വെച്ചാല് ആത്മാവ്, നമ്മളാണെന്ത് ഈ ആത്മാവ്. നമ്മളെ കുറിച്ച് തന്നെ, ആത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ ജീവാത്മാവിനെ കുറിച്ചാണ് രണ്ടാമതായിട്ട് പറയുന്നത്. പിന്നെ പറയുന്നത് കാലം. കാലം എന്ന് പറഞ്ഞാല് നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, ഒരു പീരീഡ്. നമ്മൾ എത്ര നാളാണോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുന്നത്, ആ ഒരു പീരീഡിനാണ് കാലം എന്ന് പറയുന്നത്. നമ്മളിവിടെ നിൽക്കുന്ന ആ ഒരു പീരീഡ് കാലം. കർമ്മം, ആ നിൽക്കുന്ന സമയത്ത് നമ്മൾ കുറെ പ്രവർത്തികൾ ചെയ്യും. ആ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് കർമ്മം എന്ന് പറയുന്നത്. പിന്നെ പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, അതായത് ഈ ഭൗതിക പ്രപഞ്ചം, ഈ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയാം. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. 1, ഈശ്വരനെ കുറിച്ച്, അതായത് പരമാത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച്. 2, ജീവാത്മാവിനെ കുറിച്ച്. ജീവാത്മാവ് അല്ലെങ്കിൽ ആത്മാവ് എന്നും കൂടി പറയാം. ആത്മാവ് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി പരിചയമുണ്ട്. ആത്മാവിനെ കുറിച്ച്, അല്ലെങ്കിൽ പിന്നെ ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ച്. പിന്നെ കാലത്തെ കുറിച്ച്. കാലം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രകൃതിയില് നമ്മൾ താമസിക്കുന്ന ഒരു സമയം, 50, 60, 70 എത്ര വർഷമാണോ നമ്മൾ ജീവിക്കുന്നത്, ആ ഒരു പീരീഡിനാണ്, കാലയളവിനാണ് നമ്മൾ കാലം എന്ന് പറയുന്നത്. പിന്നെ കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞു, ഈ ഭൗതിക പ്രപഞ്ചം, പ്രകൃതിയെ കുറിച്ച്, ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്. ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഈശ്വരൻ, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. 5 കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇനി വന്നിട്ട് അർജുനനെ ഭഗവത്ഗീത ഉപദേശിക്കാനുണ്ടായ ഒരു സാഹചര്യം, എന്തിനാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചെന്നുള്ള സാഹചര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ ഇതുവരെ നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്, 18 അധ്യായങ്ങളാണ് ഉള്ളത്. അതിനെ 3 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഈ 18 അധ്യായത്തിന് 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. പ്രധാനപ്പെട്ട മാതാജി, മഹാഭാരതത്തിലെ എത്രാമത്തെ അധ്യായം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അതൊന്ന് പറയാമോ മാതാജി? ഭീഷ്മ പർവത്തിലെ 18 പർവത്തിലെ 6ാമത്തെ പർവം. ഹരേ കൃഷ്ണ. അപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു 5 വിഷയങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു. 1, പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. 5 വിഷയങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. ഇനി വന്നിട്ട് അർജുനനെ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായി, ഉപദേശിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ് നമുക്കറിയാം. ധർമ്മിഷ്ഠരാണ് ആര്? പാണ്ഡവര്. ധർമ്മിഷ്ഠരായിട്ടുള്ള പാണ്ഡവരും കൗരവരും കേട്ടിട്ടുണ്ടാവില്ലേ? പാണ്ഡവരും കൗരവരും നമ്മള് കേൾക്കാത്തവരുണ്ടോ? പാണ്ഡവരും ചേട്ടന്റെ അനിയനും ജ്യേഷ്ഠന്റെ അനിയനും പാണ്ഡവിന്റെ ധൃതരാഷ്ട്രന്റെ മക്കളാണ് കൗരവരും പാണ്ഡവരും എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ധർമ്മിഷ്ഠരാണ് ആര്? പാണ്ഡവര്.
പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം കൗരവര്, അതായത് ദുര്യോധന്റെ സഹോദരങ്ങളും കൂട്ടരെല്ലാവരും കൂടിയിട്ട് വഞ്ചനയിലൂടെ തട്ടിയെടുത്ത് കൈവശപ്പെടുത്തി വെച്ചു. കള്ള ചൂതുകളിയൊക്കെ ഉണ്ടായിട്ട് അതിലൂടെ പാണ്ഡവരെ തോൽപ്പിച്ച് അവരെന്ത് ചെയ്തു, കാട്ടിലേക്ക് പറഞ്ഞയച്ചു. അത് മാത്രല്ല, ആ രാജ്യസഭയിൽ വെച്ചിട്ട് പതിവ്രതയായിട്ടുള്ള ദ്രൗപദിയെ അപമാനിക്കാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ കുറെ കൃത്യങ്ങൾ ആര് ചെയ്തു? ദുഷ്കൃത്യങ്ങളാണ് ദുര്യോധനാദികളെ പാണ്ഡവരോട് ചെയ്തത്. അപ്പൊ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സന്ധി സംഭാഷണത്തിന്, കാരണം ഇവർക്ക് രാജ്യമൊന്നും ഇല്ല അവരുടെ കയ്യില്. സന്ധി സംഭാഷണത്തിന് ആര് പോകുന്നുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പോകും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പോയെങ്കിലും പാണ്ഡവർക്ക് ഒന്നും നൽകാനായിട്ട് ആരും തയ്യാറായില്ല, ദുര്യോധനൻ തയ്യാറായില്ല. ദുര്യോധനൻ ഒരു സൂചി കുത്താൻ പോലും മണ്ണ് കൊടുക്കാനായിട്ട് ആരും തയ്യാറായില്ല, ദുര്യോധനൻ തയ്യാറായില്ല. അപ്പൊ യുദ്ധം ചെയ്തിട്ട് നേടണമെങ്കിൽ നേടിക്കൊള്ളാനായിട്ട് ദുര്യോധനൻ ശാഠ്യം പിടിക്കുകയാണ് ചെയ്യണത്. യുദ്ധം ചെയ്ത് നിങ്ങൾ നേടിക്കോളൂ, അല്ലാതെ ഒന്നും കൊടുക്കില്ല എന്നാണ് ആരും പറയുന്നത്? ദുര്യോധനൻ ശാഠ്യം പിടിച്ചു. അപ്പോ ധർമ്മം സ്ഥാപിക്കാനായിട്ട് യുദ്ധമല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ആ യുദ്ധഭൂമിയില് തന്റെ ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും എതിർവശത്താണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. തന്റെ ഭാഗത്തല്ല, എതിർവശത്ത് അർജുനൻ കണ്ടപ്പോ അർജുനൻ മാനസികമായിട്ട് ആകെ തളർന്നു പോകാണ്. കാരണം അർജുനനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അർജുനന്റെ ഗുരു ആരാണ്? ദ്രോണാചാര്യര്. അത്രയും ദ്രോണാചാര്യർക്ക് പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു അർജുനൻ. ആ അർജുനനാണ് ഇപ്പോ ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്. പിന്നെ ഭീഷ്മ പിതാമഹൻ, അച്ഛൻ പെട്ടെന്ന് മരിച്ചതിന് ശേഷം ഇവരെ വളർത്തി സ്നേഹത്തോടെ വലുതാക്കുന്നതൊക്കെ ആരാണ്? ഈ ഭീഷ്മ പിതാമഹനാണ്. അപ്പൊ അത്രയും വലിയൊരു സ്ഥാനമാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്. അവരൊക്കെയാണ് ഇപ്പൊ എവിടെ നിൽക്കുന്നത്? എതിർവശത്ത് നിൽക്കുന്നത്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഇവരൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനനെ സഹിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അർജുനൻ മാനസികമായിട്ട് വളരെയധികം തളർന്നു. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ തന്റെ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് യുദ്ധം ചെയ്യാനില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് സുഹൃത്തായിട്ടുള്ള അർജുനനെ ഭഗവാൻ ആ വിഭ്രാന്തിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ എന്ത് ചെയ്യുന്നത്? ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യരാശിക്ക് മുഴുവനും വഴികാട്ടാൻ വേണ്ടി കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെ അർജുനനിലൂടെ ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അതാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം. ഇതുവരെ എല്ലാവർക്കും പറഞ്ഞത് മനസ്സിലായോ? ഓക്കെ ആണ് എല്ലാവരും? ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവത്ഗീത അധ്യായം 18 ദിവസത്തിനുള്ളിലുള്ള ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 1 അർജുന വിഷാദ യോഗം. ഇതിന് പറയുന്നത് അർജുനന്റെ വിഷാദം, അതാണ് ഇവിടെ പറഞ്ഞത്. യോഗം എന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ. സുജിത മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാവോ? ഉണ്ടോ മാതാജി? അഞ്ജന മാതാജി ചെയ്തോ? ഒന്ന് നോക്കിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം. അർജുന വിഷാദ യോഗം എന്ന് പറയാനായിട്ട് ഈ അധ്യായത്തിന് 2 പേരുണ്ട്. ഇതില് നമ്മള് യഥാരൂപത്തില് കൊടുത്തിരിക്കുന്ന പേര് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. കാരണം അർജുനൻ ആ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സൈന്യത്തെ മുഴുവൻ നിരീക്ഷിക്കുന്നതും അത് കണ്ടിട്ട് അർജുനൻ ഉണ്ടാകുന്ന പ്രയാസം, ഇത് രണ്ടുമാണ് ഈ ഒന്നാമത്തെ അധ്യായത്തില് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അർജുന വിഷാദ യോഗം എന്നും കൂടി പറയുന്നത്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? യോഗം എന്ന് പറയാ. കണക്ട് ടു ഗോഡ്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനാണ് യോഗം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ.
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്, ആരടുത്ത ചോദിക്കുന്ന? ഹേ സഞ്ജയ, സഞ്ജയന്റെ അടുത്ത ചോദിക്കുന്നത്. സഞ്ജയനും ധൃതരാഷ്ട്രനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാല് സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ് ധൃതരാഷ്ട്ര. അപ്പൊ ഇവിടെ ചോദിക്കുന്നത് എന്താണ്? പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്ന് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്. അപ്പോ പുണ്യസ്ഥലമായ കുരുക്ഷേത്രം, കുരുക്ഷേത്ര ഭൂമിയുടെ പ്രത്യേകതയാണ് അവിടെ എടുത്തു പറയുന്നത്. പുണ്യസ്ഥലമാണത്. അവിടെ യുദ്ധത്തിന് വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സഞ്ജയനോട് ചോദിക്കാൻ കാരണം, സഞ്ജയനും ധൃതരാഷ്ട്രവും എവിടെയാണ്? കൊട്ടാരത്തിലാണ് ഇരിക്കുന്നത്. ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. ഈ സഞ്ജയനെ സംബന്ധിച്ച് സഞ്ജയന്റെ ഗുരുവാണ് വ്യാസമഹർഷി. ആ വ്യാസമഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങൾ കാണാനായിട്ട് ദിവ്യചക്ഷുസുകള്, ദിവ്യമായിട്ടുള്ള നേത്രങ്ങള് ആര് സമ്മാനിച്ചിട്ടുണ്ട്? വ്യാസമഹർഷി, സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസമഹർഷി നൽകിയിട്ടുണ്ട്. അപ്പൊ സഞ്ജയന് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്, ആ യുദ്ധഭൂമിയിൽ ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്ന് ചോദിക്കാനായിട്ട് കാരണം അതാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, പാണ്ഡവരുടെ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ തന്റെ ആചാര്യന്റെ അടുത്തേക്ക് പോയി ഇങ്ങനെ പറയുന്നു. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, പാണ്ഡവ സൈന്യത്തെ കണ്ടുകൊണ്ട് ദുര്യോധനൻ എന്ത് ചെയ്യാണ്? തന്റെ ആചാര്യനായിട്ടുള്ള ആരാണ്? ദ്രോണാചാര്യരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞത്? പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ. ശ്ലോകല്ലേ മാതാജി? എന്ത് മാതാജി? ഇത് മൂന്നാമത്തെ ശ്ലോകല്ലേ? അതെ അതെ അതെ, മൂന്നാമത്തെ. എല്ലാ ശ്ലോകം ഉണ്ടാവില്ല, നമ്മള് കണക്ട് ചെയ്ത് പോകുന്നതായിരിക്കും. നിങ്ങൾ ഇപ്പൊ ബുക്ക് നോക്കണ്ട, സ്ലൈഡ് നോക്കി ഇരുന്നാ മതി. ബുക്ക് നോക്കുമ്പോ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുണ്ടാവില്ല. നിങ്ങൾ ആ ശ്ലോകം നമ്പർ വെച്ച് മറച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ഇവിടെ ശ്രദ്ധ പോകും. ഇപ്പൊ ബുക്ക് നോക്കണ്ട കേട്ടോ, ഇപ്പൊ ക്ലാസ്സിൽ നോക്കിയാൽ മതി. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യനോട് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ എന്നാണ് പറയുന്നത്. ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ ആചാര്യനോട് പറയുന്നത്. ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? ദ്രോണാചാര്യർ. അത് ഇവിടെ ദ്രുപദപുത്രൻ എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ദുര്യോധനൻ എന്ന് പറഞ്ഞാല് വളരെ നയതന്ത്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ദ്രുപദപുത്രൻ എന്ന് പറഞ്ഞാല് ദൃഷ്ടദുമ്നനാണ്. അവിടെ ദൃഷ്ടദുമ്നനെയാണ് ദ്രുപദപുത്രൻ എന്ന് പറയുന്നത്. ഈ ദൃഷ്ടദുമ്നൻ ആരാണ്? ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. ശിഷ്യന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗുരുവിന് ഇഷ്ടമായിരിക്കുമല്ലോ ശിഷ്യന്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദ്രുപദപുത്രൻ എന്ന് പറയാൻ കാരണം, ദ്രുപദ രാജാവായിട്ട് ദ്രോണാചാര്യര്, ദ്രുപദൻ വെച്ചാൽ ദ്രൗപദിയുടെ പിതാവാണ് ദ്രുപദൻ. ദ്രൗപദിയുടെ പിതാവായിട്ടുള്ള ദ്രുപദ രാജാവായിട്ട് ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദ്രുപദ രാജാവ് ഒരു യാഗം ചെയ്ത് ആ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് പ്രാപ്തിയുള്ള ഒരു പുത്രൻ ഉണ്ടാകാനായിട്ട് വരം നേടി. അങ്ങനെ ജനിക്കുന്നതാണ് ആര്? ദൃഷ്ടദുമ്നൻ. ആ ദൃഷ്ടദുമ്നൻ വലുതായി ആ ദൃഷ്ടദുമ്നന് ഈ ആയോധന മുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ദ്രുപദ രാജാവ് അയക്കുന്നത് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെയാണ്. അപ്പൊ അദ്ദേഹം ദ്രോണാചാര്യ ബ്രാഹ്മണനാണ്. അപ്പൊ തന്റെ ഉത്തരവാദിത്വം കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ദൃഷ്ടദുമ്നന് എല്ലാവിധ ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ഈ ദൃഷ്ടദുമ്നൻ ഇപ്പൊ പാണ്ഡവ സൈന്യത്തെ നയിക്കുകയാണ് ആര്? ദൃഷ്ടദുമ്നൻ. അപ്പൊ ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് പറയാണ്,
ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള സൈന്യത്തെ നോക്കാൻ. കാരണം ദൃഷ്ടദ്യുമ്നന്റെ പേര് പറഞ്ഞ ഓട്ടോമാറ്റിക്കലി ആ ഗുരുവിന് ഒരു മമത ഉണ്ടാകും. പക്ഷെ ദ്രുപദന്റെ പേര് പറഞ്ഞാൽ വൈരാഗ്യം, ദേഷ്യം കൂടുള്ള ചെയ്യും അവിടെ. കാരണം ദ്രുപദൻ ശത്രുവാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്, ദ്രുപദന്റെ പുത്രൻ എന്ന് എടുത്തു പറയുന്നത്. ആ ഗുരുവിന്റെ ഉള്ളില് നമ്മൾ ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആര് ശ്രമിക്കുന്നത്, ദുര്യോധനൻ ശ്രമിക്കുന്നത്. ഇനി 4 മുതൽ 14 വരെയുള്ള ശ്ലോകത്തില് ഈ രണ്ട് സൈന്യത്തിലും ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനുള്ളതെന്നാണ് ഗുരുവിന്റെ അടുത്ത് ആര് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ആ സൈന്യത്തെ നോക്കിയിട്ടാണ് ഇവിടെ ദുര്യോധനൻ വന്നത്. അപ്പൊ 2 സൈന്യത്തിലും ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനുള്ളതെന്ന് പേര് പറഞ്ഞു കൊടുക്കാണ് ദുര്യോധനൻ ഗുരുവിന് പറഞ്ഞു കൊടുക്കാണ്. അത് കഴിഞ്ഞിട്ട് 15ാമത്തെ ശ്ലോകം തൊട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. അപ്പൊ പറയുന്നത്, അപ്പൊ യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ട് ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് മുഴക്കി. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്തു, അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്തു, അവരവരുടെ ശംഖുകൾ മുഴക്കി. പാഞ്ചജന്യം ഭഗവാൻ കൃഷ്ണന്റെ ശംഖ്, അർജുനന്റെ ശംഖ് ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമന്റെ ശംഖാണെന്ത്, പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. ഇനി ആരൊക്കെയാണ് ശംഖൂതിയത്, കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. അപ്പൊ ഇനി പാണ്ഡവരില് 2 പേരുടെ പറഞ്ഞില്ലേ, അർജുനന്റെ പറഞ്ഞു, പിന്നെ ഭീമന്റെ പറഞ്ഞു. ഇനി ആരാണ്, യുധിഷ്ഠിരൻ. യുധിഷ്ഠിരന്റെ ശംഖ് അനന്ത വിജയം എന്ന ശംഖ് യുധിഷ്ഠിരൻ ഊതി. നകുല സഹദേവന്മാർ, നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം. അപ്പൊ അവരും അവരവരുടെ ശംഖുകള് മുഴക്കി. പിന്നെ ബില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു, അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. സഘോഷാധാർതരാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഇവിടെ എല്ലാവരും ശംഖൂതാണ്. പാണ്ഡവ പക്ഷത്തുള്ളവരും ദുര്യോധന പക്ഷത്തുള്ളവരും എല്ലാവരും ശംഖൂത്, അതായത് യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ ആ യുദ്ധം തുടങ്ങാൻ പോകുമ്പോ ആ അന്തരീക്ഷം മുഴുവനും അതിന്റെ ഒരു പ്രതീതി ഉണ്ടാകാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എല്ലാവരും ശംഖൂതിയപ്പോ എന്താ പറഞ്ഞ, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ 2 കൂട്ടരും ശംഖൂതി. പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് അതിന്റെ കാരണം? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം. കാരണം ഏതൊരാപത്തിലും തങ്ങളെ കൂടെ സഹായിക്കാൻ ആരുണ്ടാകും, ഭഗവാൻ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. അർജുനൻ പറയാണ്, സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപായ അച്യുത. ഇവിടെ അച്യുത എന്നാണ് വിളിക്കുന്നത്. ആരെ വിളിക്കുന്ന അച്യുതാന്ന്? ഭഗവാനെ വിളിക്കുന്നത്. ഭഗവാന്റെ ഒരു പേരാണ് അച്യുതൻ. കാരണം ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? അച്യുതൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ് അച്യുതൻ. കാരണം എന്തിനാണ് വിളിക്കുന്ന ഭഗവാനെ? 2 സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക.
ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്. എന്തുകൊണ്ടാണ് ഭഗവാനോട് പറയുന്നത്? ഇവിടെ ഭഗവാൻ ആരായിട്ടാണ് വന്നിരിക്കുന്നത്? ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ട്. ഭഗവാൻ സാരഥിയാണ് ഇവിടെ. പാർത്ഥ എന്നാണ് ഭഗവാനോട്, നമ്മൾ പാർത്ഥ സാരഥി എന്ന് പറഞ്ഞൊരു പേര് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. പാർത്ഥൻ എന്ന് പറഞ്ഞാല് പൃഥയുടെ പുത്രൻ എന്നാണ് അർത്ഥാക്കുന്നത്. അർജുനന്റെ ഒരു പേരാണ് പാർത്ഥൻ. കുന്തി ദേവിയുടെ ഒരു പേരാണ് പൃഥ എന്ന് പറയുന്നത്. അപ്പൊ പൃഥയുടെ പുത്രൻ ആയതുകൊണ്ട് അർജുനനെ പാർത്ഥൻ എന്ന് കൂടി വിളിക്കും. അപ്പൊ പാർത്ഥന്റെ സാരഥിയായിട്ടാണ് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ പാർത്ഥസാരഥി ആയിട്ടുള്ള ഭഗവാനോട് പറയാണ് ഇവിടെ അച്യുത എന്ന് വിളിക്കുന്നത്. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് വളരെ ഗംഭീരത്തോടെ പറയാണ് അർജുനൻ ഭഗവാനോട്. രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തിത്തായോ, ആരൊക്കെയാണ് ആ യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനൻ പറഞ്ഞ പോലെ ആ രഥം കൊണ്ട് അങ്ങോട്ട് നിർത്തി കൊടുത്തു. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല്, അതിന്റെ പേരാണ് എന്ത്? ഗാണ്ഡീവം. അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അത് കയ്യിൽ നിന്ന് വഴുതാനും തൊലി ചുട്ടുനീറാനും തുടങ്ങി. എന്തുകൊണ്ടത് സംഭവിച്ചത്? കാരണം രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തി കൊടുത്തു അല്ലെ. അപ്പൊ അവിടെ അർജുനൻ എന്തോ കണ്ടു, അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. പിന്നെന്താ പറയണത്? നച്ച ശക്നോമി വസ്താതും പ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ വിളിക്കാണ്, അല്ലയോ കൃഷ്ണ, കേശവ. കൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്, കേശവ എന്ന് വിളിക്കുന്നുണ്ട്. കേശവ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന് എന്ത് പേരുണ്ട്? കേശവൻ എന്നൊരു പേര് മാർക്കുണ്ട്, ഭഗവാനുണ്ട്. ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ കാണുന്നത്. എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, എന്നെ തന്നെ മറന്നു പോകുന്നു. ആദ്യം പറഞ്ഞ ആ ഉഷാർ ഇപ്പൊ ആർക്കില്ല? അർജുനനില്ല. നേരത്തെ എന്താ പറഞ്ഞത്? സേനയോ രൂപയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത എന്ന് പറഞ്ഞത് ഭയങ്കര ഗംഭീരത്തോടു കൂടിയാ പറഞ്ഞത്. ഇപ്പൊ എന്താ പറയുന്നത്? എനിക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങുന്നു. ഇപ്പൊ പ്രയാസായി, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ദൗർഭാഗ്യ ലക്ഷണങ്ങളിലാണ് ഞാൻ ചുറ്റും കാണുന്നത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ പറയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ഒന്നാമത്തെ പറയുന്നത് മൃദുല ഹൃദയത്വം. അർജുനൻ ഭഗവാന്റെ ഒരു ഭക്തനാണ്, വളരെ നല്ലൊരു ഭക്തനാണ്. ആര്? അർജുനൻ. ഒരു ഭക്തന്റെ ക്വാളിറ്റി ആണ് എന്ത്? മൃദുല ഹൃദയത്വം. എല്ലാവരോടും ഒരു കാരുണ്യ ഹൃദയമായിരിക്കും ആരുടെ? ഭക്തരുടെ. അപ്പൊ അർജുനൻ പറയാണ്, ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുൽസും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ ഈ പ്രയാസം ഉണ്ടാവുന്നതിന്റെ കാരണങ്ങൾ പറയാണ്. ഒന്നാമത്തെ എന്താണ്? മൃദുല ഹൃദയത്വം. കാരണം ഈ യുദ്ധത്തിനൊരുങ്ങി വന്നവരെ കണ്ടിട്ടാണ് അർജുനൻ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അർജുനന്റെ മുഖം വരളാനും അതേപോലെ തന്നെ അവയവങ്ങൾ തളരാനൊക്കെ കാരണം എന്താണ്? യുദ്ധത്തിനൊരുങ്ങി വന്നിരിക്കുന്നവരെ കണ്ടപ്പോഴാണ്. ശരീരം വിറയ്ക്കാൻ, രോമാഞ്ചം ഉണ്ടാവാന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല കഴിഞ്ഞ ശ്ലോകത്തില്. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികളെ കണ്ടിട്ട് അവയവങ്ങൾ തളരാനും മുഖം വരളാനും തുടങ്ങി. അപ്പൊ അത് ഒന്നാമത്തെ ഒരു കാരണം, വിഷാദത്തിന്റെ കാരണമാണ്. അതിനെ പറയാണ് ഇവിടെ ചില ഹൃദയത്വം. രണ്ടാമത്തത് എന്താ പറയുന്നത്? ഭൗതികമായ സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ പറയുന്നത്
ഭൗതിക സുഖം എന്ന് പറയുന്നത് എന്ത് സുഖമാണ്? നമ്മൾ ഈ അനുഭവിക്കുന്ന നമ്മളെ ചുറ്റുപാട്, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അനുഭവിക്കുന്ന ആ സുഖങ്ങളൊക്കെ ഇതിൽ വരും. ഭൗതിക സുഖത്തിൽ നമ്മുടെ സുഖം, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ സുഖങ്ങൾ, അതാണ് ഭൗതിക സുഖാനുഭവങ്ങൾ. നച്ചാ ശ്രേയോന പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പോൾ അർജുനൻ പറയാണ്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. അർജുനൻ പറയാണ് ഭഗവാനോട്. കാരണം യുദ്ധത്തിൽ ബന്ധുക്കളാണ് നിൽക്കുന്നത്, എതിർവശത്ത് നിൽക്കുന്നത് എല്ലാവരും ആരാണ്? ബന്ധുക്കളാണ്. അവരെ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണം ഉണ്ടാവാനാണ് നമുക്ക്? കൃഷ്ണ, എനിക്ക് ആ വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അതായത് ആ ഭൗതികമായ സുഖാനുഭവങ്ങളൊന്നും എനിക്ക് വേണ്ട. കാരണം അവരെ വധിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാകാൻ പോണില്ല എന്ന് അർജുനൻ മനസ്സിലാക്കാണ്. ആ സുഖവും ആ രാജ്യവും ഒന്നും എനിക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ കാരണം എന്താ പറഞ്ഞത്? ഭൗതികമായ സുഖാനുഭവങ്ങൾ, അത് അർജുനൻ വേണ്ടാന്ന് പറഞ്ഞു. ഒന്ന് മൃദുല ഹൃദയത്വം, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖാനുഭവങ്ങൾ. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? പാപം. അർജുനൻ പറയാണ് പാപമല്ലേ എന്നാ ചോദിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ഇവിടെ പറയുന്നത് മൂന്നാമത്തെ പോയിന്റ് എന്താ പറയണത്? പാപം. അർജുനൻ പറയാണ് പാപമല്ലേ, ഇവരൊക്കെ അക്രമികളാണ്. നമുക്കറിയാലോ ദുര്യോധനൻ ഒക്കെ അക്രമികളാണ്. അക്രമ പ്രവർത്തനങ്ങൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അക്രമികളാണെങ്കിലും ഇവരെ കൊന്നാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമായ കാര്യമല്ല. അല്ലയോ മാധവ. ഇവിടെ ഭഗവാൻ എന്താ വിളിക്കുന്നത്? മാധവ. മാധവ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? മാധവൻ എന്നൊരു പേര് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? എങ്ങനെയാണ് സുഖിക്കുക? സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എങ്ങനെയാ സുഖിക്കാൻ സാധിക്കുന്നത്? അപ്പൊ രണ്ട് കാര്യം പറയണത്. ഒന്നാമത്തെ കാര്യം, ഇവർ അക്രമികളാണ്, പക്ഷെ എന്നാലും അവരെ വധിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. രണ്ടാമത്തെ പറയുന്നത്, ഈ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുന്നത്? കാരണം നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഈ പറയുന്നില്ലേ മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് നല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്തെങ്കിലും സുഖ സൗകര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭാഗ്യമൊക്കെ വന്നു കഴിഞ്ഞാല്, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോ, അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോ ഒരു വണ്ടി മേടിച്ചു എന്ന് വിചാരിക്കൂ. നമുക്കൊരു വണ്ടി മേടിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു വീട് വെച്ചു. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ എല്ലാവരും വീട്ടിലേക്ക് വിളിക്കും. കാരണം നമ്മുടെ ആ സന്തോഷം നമ്മൾ അവരായിട്ട് പങ്കുവെക്കും, അല്ലെ? അപ്പൊ അങ്ങനെ വെക്കുമ്പോഴാണ് ആ സന്തോഷം കൂടുന്നത്. ഇപ്പോൾ അർജുനൻ യുദ്ധം ചെയ്ത് രാജ്യം തിരിച്ചു കിട്ടിയാലും അർജുനന് ബന്ധുക്കളെ സുഹൃത്തുക്കളൊക്കെ വധിച്ചിട്ടാണ് അത് കിട്ടുന്നത്. ആ സന്തോഷം കാണാൻ പോലും ആരുമില്ല അർജുനനെ സംബന്ധിച്ചല്ലേ. കാരണം ഇപ്പൊ രാജ്യം കിട്ടി, രാജാവായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് കാണാനായിട്ട് തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആരുമില്ല. പിന്നെ എങ്ങനെയാ സുഖിക്കാൻ സാധിക്കുന്നത്? കാരണം നമുക്കത് ഷെയർ ചെയ്യാൻ പോലും ആരുമില്ല അവിടെ. അപ്പൊ അർജുനൻ പറയാണ്, ഒന്നാമത് പാപമാണ് നമ്മൾ അവരെ വധിക്കുന്നത്. രണ്ടാമത് നമുക്കിതൊക്കെ കിട്ടിയിട്ട് നമ്മൾ എങ്ങനെയാ സുഖിക്കുക? നമ്മൾ ആരോടെ കാണിക്കുക? ഒന്നും ചെയ്യാനില്ല നമുക്ക്. അതുകൊണ്ട് നമുക്കിത് വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് എന്താ അർജുനൻ പറയുന്നത്? പാപമല്ലേ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോ നമ്മുടെ ശാസ്ത്രങ്ങൾ അനുസരിച്ച്, വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ഏതൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 തരത്തിലുള്ളവരും ആരാണ്? അക്രമികളാണ്. ഇവരെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടര് ഏതൊക്കെയാണ്? ഒന്ന് വിഷം കൊടുക്കുക, ഭക്ഷണത്തില് വിഷം കലർത്തി കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യയെ അപഹരിക്കുക. ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. ഭീമന് ഭക്ഷണത്തിൽ വിഷം കൊടുത്തിട്ട് കൊല്ലാൻ നോക്കി.
വീടിന് തീ വെക്കാനായിട്ട്, അരക്കില്ല ഉണ്ടാക്കിയിട്ട് അവരെ വധിക്കാനായിട്ട് നോക്കി. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ, അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സ്വത്ത് കൊള്ളയടിക്കാൻ, അത് നമുക്കറിയാം. വഞ്ചനയിലൂടെ അത് മുഴുവനും കയ്യേറി വെച്ചിരിക്കുക. ഭൂമി, അവർക്ക് അവകാശപ്പെട്ട ഭൂമി എല്ലാതും കയ്യേറി വെച്ചിരിക്കുക. അന്യന്റെ ഭാര്യ അപഹരിക്കുക, രാജ്യസഭയില് ദ്രൗപദിയെ അപമാനിച്ചത്. അപ്പൊ ഈ പറഞ്ഞ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെ എന്ത് ചെയ്യണം? ശരിക്കും ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നാണ് ഇവിടെ നമ്മളെ ശാസ്ത്രത്തില് പറയുന്നത്. ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഇവിടെ അപ്പൊ 3 കാരണങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് പറയുന്ന 3 കാരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് അർജുനന്റെ മൃദുല ഹൃദയത്വം, അർജുനന്റെ ദുഃഖത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് കണ്ടത്? ഒന്നാമത്തത് മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങള്, മൂന്നാമത്തത് പാപം. 3 കാര്യങ്ങൾ കണ്ടു. ഇനി 4ാമത്തെ പോയിന്റ് എന്താ പറയണത്? കുടുംബ പാരമ്പര്യം. കുടുംബ പാരമ്പര്യമാണ് അർജുനൻ നോക്കുന്നത്. എന്താണ് പറയണത്? അധർമാഭിഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോൾ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ. അപ്പൊ ഭഗവാൻ ജനിച്ച കുലത്തിനെ കുറിച്ച് പറയാണ്. ഏത് കുലത്തിലാ ഭഗവാൻ ജനിച്ചത്? വൃഷ്ണികുലത്തിലാണ് ഭഗവാൻ ജനിച്ചത്. ആ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ എന്താ സംഭവിക്കുക? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അതായത് ഇപ്പൊ ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോ ആ യുദ്ധത്തിനെ സഹായിക്കാനായിട്ട് എല്ലാ കുടുംബങ്ങളിലും എന്ത് വേണ്ടി വരും? മുതിർന്നവര് പോകേണ്ടതായിട്ട് വരും. ചിലപ്പോ ഭർത്താവായിരിക്കാം, ചിലപ്പോ സഹോദരനായിരിക്കാം, ചിലപ്പോ അച്ഛനായിരിക്കാം. അപ്പൊ മുതിർന്ന പുരുഷന്മാരെല്ലാവരും എന്തിനു പോകണം? യുദ്ധത്തില് രാജാവിനെ സഹായിക്കാനായിട്ട് പോകേണ്ടതായിട്ട് വരാം. അപ്പൊ സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ ആര് മാത്രം ശേഷിക്കും? സ്ത്രീകളും കുട്ടികളും മാത്രമാണ് അവശേഷിക്കുന്നുണ്ടാവുക. അപ്പൊ അവരെ നോക്കാനായിട്ട് ആളില്ലാത്തൊരവസ്ഥ അവിടെ വരാം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കാം? സ്ത്രീത്വം ദുഷിച്ചു പോകാനും ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനും ഒക്കെ സാധ്യത ഉണ്ട്. അധർമ്മം മുന്നിട്ട് നിന്നുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകും. അപ്പൊ കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന്റെ അവസ്ഥ എങ്ങനെയാണ്? തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ദൃഢനിശ്ചയത്തോടു കൂടി തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ചൈത ദിക്മകദരന്നോ ഗരീയോ യത്വാ ജയേമയദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് അവരാൽ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ അവര് ജയിക്കുന്നതാണോ ഏതാണ് നല്ലതെന്ന് എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. എങ്കിലും പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? യുദ്ധം നമ്മുടെ മുൻപിൽ നിൽക്കാണ്. അപ്പൊ ഒന്നും ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. അതാണ് അർജുനന്റെ വിഷാദത്തിന് പറയുന്ന കാരണങ്ങൾ. ഒന്നാമത്തെ നമ്മൾ കണ്ടു ആ മൃദുല ഹൃദയത്വം, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖാനുഭവങ്ങള്, മൂന്നാമത്തത് പറഞ്ഞു പാപം, നാലാമത്തെ നമ്മൾ പറഞ്ഞു കുടുംബ പാരമ്പര്യം, അഞ്ചാമത്തത് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ. ധൃതരാഷ്ട്രം എങ്ങനെയാണ്? നമ്മൾ ഫസ്റ്റത്തെ ശ്ലോകം നമ്മൾ കേട്ടു. എന്താണ് ഫസ്റ്റത്തെ ശ്ലോകം പറഞ്ഞത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിം കുർവത സഞ്ചയ. ആ യുദ്ധത്തിലെ എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? ആ സ്വാർത്ഥതയാണ് നമ്മൾ എന്തിൽ കണ്ടത്? ഒന്നാമത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥതയാണ് കാണുന്നത്. ഈ രണ്ടാമത് അർജുനനെയാണ് കാണുന്നത്. അർജുനൻ എങ്ങനത്തെ മനോഭാവമാണ് അവിടെ നിൽക്കുന്നത്? ഏതെങ്കിലും വിധത്തിൽ യുദ്ധം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്, യുദ്ധം ചെയ്യാനില്ലാതെ തന്നെ അവര് തോൽപ്പിച്ചോട്ടെ എന്നുള്ളൊരു ഭാവത്തിൽ പ്രയാസപ്പെട്ടാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ അർജുനനെ തോൽപ്പിച്ച് ആ രാജ്യം മുഴുവനും കയ്യേറാനായിട്ടാണ് ആരിയ്ക്കുന്നത്? ദുര്യോധനൻ ഇരിക്കുന്നത്. അപ്പൊ ഒരേ സാഹചര്യത്തില് 3 പേരുടെ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി എന്താ പറയണത്? അഹോ ഭക്ത മഹത് പാപം കർത്തും വ്യവസിതാവയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ
കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, നമ്മൾ എന്തൊരു മഹാപാപം ചെയ്യാനാണ് പോകുന്നത്. ഈ രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തക്കാരെ കൊല്ലേ, സ്വന്തം ജനങ്ങളെ കൊല്ലേ, നമ്മളൊരു രാജ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ. അർജുനന്റെ ആ കാരുണ്യാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും ഓർമ്മ വെച്ച സമയം തൊട്ട് എപ്പോഴും ആരും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ദുര്യോധനാദികൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ. പക്ഷെ എന്നിട്ടും അർജുനൻ എന്താ ചിന്തിക്കുന്നത്? അവരെ വധിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആർക്ക് സാധിക്കുന്നില്ല? അർജുനന് സാധിക്കുന്നില്ല. യതി പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിനേക്കാളും നല്ലത് എന്താണ്? നിരായുധനായിട്ട് എന്റെ കയ്യിൽ ആയുധമില്ലാതെ ഞാൻ നിൽക്കുന്ന സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അതായത് ക്ഷത്രിയ സമരമുറകളിലെ ഒരു നിയമമാണ്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ ഇരിക്കുന്ന സമയത്തോ, അതായത് നിരായുധനായിട്ടിരിക്കുന്ന സമയത്തോ എതിരാളികൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ആക്രമിക്കാൻ പാടില്ല. അപ്പൊ അർജുനൻ പറയാണ്, ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, പൊരുതാൻ ഇഷ്ടമില്ലാതിരിക്കുക, അതല്ലെങ്കിൽ ആയുധം കയ്യിലില്ലാതിരിക്കുന്ന സമയത്തോ എന്നെ അവര് വേണമെങ്കിൽ വധിച്ചോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ എന്ത് ചെയ്യാനില്ല? യുദ്ധം ചെയ്യാനില്ല എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ്, ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, അർജുനൻ രണാങ്കണത്തിൽ വെച്ചിട്ട് ഇത്രയും പറഞ്ഞിട്ട്, സഞ്ജയൻ ആരോടെ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. ഫസ്റ്റ് ചോദിച്ചത് അതാണ് അല്ലെ, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താ ചെയ്തെന്ന്. അപ്പൊ സഞ്ജയൻ പറയാണ് ഇവിടെ, അർജുനൻ ഇത്രയും പറഞ്ഞ് രണാങ്കണത്തിൽ വെച്ച് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്റെ ആ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് ദുഃഖിതനായിട്ട് തേരിൽ ഇരിപ്പായി. അപ്പൊ അർജുനന്റെ തേരിനെ കുറിച്ചുകൂടെ പറയാണ്. അർജുനൻ തേരിൽ ഇരിപ്പായി എന്നാ പറയുന്നത്. ആ തേരിന്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. ആ തേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ പറയുന്നില്ല ഇതില്, ദിവ്യമായ രഥം. അർജുനന്റെ രഥം എന്ന് പറയുന്നത് ദിവ്യമായ രഥമാണത്. അത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. അതിന് എല്ലാ ദിക്കുകളിലും എന്ത് മാത്രമേ ഉള്ളൂ? വിജയം മാത്രമാണുള്ളത്. അതാണ് ആ രഥത്തിന്റെ പ്രത്യേകത. എല്ലാവിടവും വിജയം മാത്രം കൈവരിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ആ രഥം. ഇവിടെ യുദ്ധത്തില് അർജുനൻ വിജയിക്കും, അതല്ലെങ്കിൽ പാണ്ഡവർക്ക് നീതി കിട്ടും, ധർമ്മം വിജയിക്കും എന്ന് പറയുന്നതിന്റെ ലക്ഷണങ്ങൾ, കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഭൂമി, കുരുക്ഷേത്ര ഭൂമി, യുദ്ധം ചെയ്യാൻ തെരഞ്ഞെടുത്ത ഭൂമി ധർമ്മഭൂമിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ധർമ്മഭൂമി ആയതുകൊണ്ട് തന്നെ അവിടെ എന്ത് മാത്രമേ ഉണ്ടാകുള്ളൂ? വിജയം മാത്രമേ ഉണ്ടാകുള്ളൂ. അതാണ് ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് പറയുന്നത് എന്താണ്? ദിവ്യമായ രഥം. അർജുനന്റെ ഈ രഥം എങ്ങനെയാണ്? എല്ലാ ദിക്കിലും എല്ലാവിടവും അതിന് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ ലോകങ്ങളിലും അതിന് വിജയം മാത്രം കൈവരിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? അർജുനന്റെ രഥം. അത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. മൂന്നാമത്തത് കപിധ്വജ. അർജുനന്റെ കൊടിയിൽ ഒരു അടയാളുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഹനുമാൻ സ്വാമിയെ നമുക്ക് കാണാൻ സാധിക്കും ആ കൊടിമേല്. അപ്പൊ ആ കൊടി അടയാളം ഹനുമാൻ സ്വാമിയുടെ കൊടി അടയാളാണ് അതിൽ കാണണ്ട. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം. അത് കണ്ടോ? കൊടി ഹനുമാന്റെ അടയാളം. അപ്പൊ ഹനുമാൻ സ്വാമിയാണ് എന്തിൽ വന്നിരിക്കുന്ന കൊടിക്കുറയിലുള്ള അടയാളം? കപിധ്വജ. കപിയാണ് ആ ധ്വജത്തിലുള്ളത്. അപ്പൊ ഹനുമാൻ സ്വാമി എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഇപ്പൊ അർജുനന്റെ ഒപ്പം പാർത്ഥസാരഥിയായിട്ടുണ്ട്. ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്ത് ശ്രീരാമസ്വാമിക്ക് രാവണനെ തോൽപ്പിക്കാനായിട്ട് എല്ലാ സഹായത്തിനും ആരുണ്ടായിരുന്നു? രാവണനായിട്ട് വിജയിക്കാനായിട്ട്. കാരണം ഹനുമാൻ സ്വാമിയുടെ ഒരു സാന്നിധ്യമായിരുന്നു, സഹായത്തോടെയായിരുന്നു. അപ്പൊ അവിടെ ശ്രീരാമസ്വാമിയെ സഹായിച്ച പോലെ ഇവിടെ ആരുണ്ട്? ഹനുമാന്റെ അദൃശ്യ സാന്നിധ്യം കൂടെയുണ്ട്, ഇവിടെ അർജുനന്റെ കൂടെയുണ്ട്. അപ്പൊ അതും ഒരു ലക്ഷണമാണ് വിജയത്തിന്റെ. പിന്നെ ദിവ്യമായ ശംഖുകളാണ് ഇവരുടെ ശംഖുനാദം, ദിവ്യമായ ശംഖുകളുടെ നാദം. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ കയ്യിലുള്ള വില്ല്, ഗാണ്ഡീവം, അതും എങ്ങനെയാണ്? വിജയം മാത്രം കൈവരിക്കുന്നതാണത്. തെക്ത ജീവിതം. ഇവിടെ ദുര്യോധനൻ പറയുന്നുണ്ട് ഗുരുവിന്റെ അടുത്ത്, എനിക്ക് വേണ്ടിയിട്ട്
ജീവൻ കളയാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ് ആര്? എല്ലാ യോദ്ധാക്കളും. പല യോദ്ധാക്കൾ എല്ലാവരും സ്വജീവിതം എനിക്ക് വേണ്ടി സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരാണ്. അപ്പൊ അവർക്ക് ദുര്യോധനന് വേണ്ടിയിട്ട് എല്ലാവരും ജീവിതം കളയാന്ന് പറഞ്ഞാൽ ദുര്യോധനന്റെ പക്ഷത്ത് എല്ലാവരും ഇല്ലാണ്ടായി. അപ്പൊ ആരുടെ വിജയമാണ് അവിടെ? അർജുനന്റെ വിജയമാണ്. പിന്നെ ഇത് നടക്കുന്നത് മോക്ഷദ ഏകാദശി ദിവസമാണ്. മോക്ഷദ ഏകാദശിയാണ്. ഏകാദശി ദിവസമാണ്, ഭഗവാന് പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പൊ അവിടെ ഭക്തനായിരിക്കും എന്തുണ്ടാവും? എപ്പോഴും വിജയം കൈവരിക്കുക. പിന്നെ ഭഗവാൻ ആരുടെ കൂടെയുണ്ട്? അർജുനന്റെ കൂടെ, പാണ്ഡവരുടെ കൂടെ ഭഗവാൻ ഉണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? ലക്ഷ്മി ദേവിയും അവിടെ ഉണ്ടാവും. പിന്നെ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞാണ് ഋഷികേശൻ എന്നാണ് ഇവിടെ ഭഗവാനെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ആര്? ഭഗവാൻ. ഋഷികേശനായിട്ട് ഭഗവാനുള്ളത്. അപ്പൊ ഋഷികേശൻ എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഭഗവാന് ഋഷികേശൻ എന്നുള്ളൊരു പേര് മാർക്കുണ്ട്, ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ ഋഷികേശനായിട്ട് ഭഗവാനും കൂടെയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എന്ത്? അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന ലക്ഷണങ്ങളായിട്ട് ഇതില് നമുക്ക് സോർട്ട് ചെയ്ത് തന്നിരിക്കുന്നതാണ് മനസ്സിലാക്കാനായിട്ട്. പിന്നെ പറയുന്നത്, നമ്മൾ ഈ ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്ന് പറയുന്നത്, നമ്മളിത് ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടാണ്. നമ്മൾ മനസ്സും ബുദ്ധി കൊണ്ടാണ് നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്. ഭഗവത് സ്മരണയിൽ മനസ്സിനെയും ബുദ്ധിയെയും ഭഗവത് സ്മരണയിൽ വ്യാപൃതരാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധിക്കും നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളും അത് തന്നെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ നിർത്താം എന്നാണ് നമുക്ക് എന്ത് പഠിപ്പിച്ചു തരുന്നത്? ഭഗവത്ഗീത പഠിപ്പിച്ചു തരുന്നത്. മനസ്സും ബുദ്ധിയും എപ്രകാരം നമുക്ക് ഭഗവാനിൽ അർപ്പിച്ച് നിർത്താം, ഭഗവാന്റെ സ്മരണയിൽ നിർത്താം എന്ന് നമുക്ക് എന്തിലൂടെ പഠിപ്പിച്ചു തരാണ്? ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത